നമസ്കാരം, ഈ സി അക്കൗണ്ട്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എടുക്കാൻ പോകുന്നത് ബികോം തേർഡ് സെമസ്റ്ററിലെ അഡ്വാൻസ്ഡ് ഫിനാൻഷ്യൽ അക്കൗണ്ടിംഗ് എന്ന സബ്ജക്റ്റ് ആണ്. അപ്പോൾ അതിനകത്ത് മൊഡ്യൂൾ 1 ആണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്, പാർട്ണർഷിപ്പ് അക്കൗണ്ട്സ്. അപ്പോൾ അതിൽ പാർട്ണർഷിപ്പ് ഡീഡ് വരെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് നമ്മളിനി എന്താണ് പ്രോബ്ലത്തിലോട്ട് കടക്കുകയാണ്. അതായത് പാർട്ട്നേഴ്സിൻ്റെ ക്യാപിറ്റൽ അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്തതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം, ഒരു പാർട്ട്ണർ എന്ന് പറയുമ്പം ആ പാർട്ട്ണർ ബിസിനസ്സിലോട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യും, അതേപോലെ ബിസിനസ് പാർട്ട്ണറിന് എന്ത് ചെയ്യണം, പ്രോഫിറ്റ് കൊടുക്കണം, അല്ലെ, അങ്ങനെ ഒരുപാട് കാര്യം. അതായത് ബിസിനസ്സിലോട്ട് പാർട്ണർ കോൺട്രിബ്യൂട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്, ബിസിനസ് പാർട്ണറ് കൊടുക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ കാണിക്കുന്നത് എവിടെയായിരിക്കും, പാർട്ണറിൻ്റെ ക്യാപിറ്റൽ അക്കൗണ്ടിലാണ്. അതായത് നമുക്കറിയാം, ഒരു ബിസിനസ് എന്ന് പറയുമ്പോൾ ആ ബിസിനസ്സിലേക്ക് വേണ്ടുന്ന ഫണ്ടെല്ലാം എത്തിക്കുന്ന ആരാണ്, അതിൻ്റെ ഓണറാണ് അല്ലെ, അല്ലെങ്കിൽ അതിൻ്റെ ഇപ്പോൾ പാർട്ണർഷിപ്പ് ആകുമ്പോൾ അതിൻ്റെ പാർട്ട്ണറാണ്. അപ്പോൾ പാർട്ണറിനെ സംബന്ധിച്ച് പാർട്ട്ണർ അങ്ങോട്ട് ക്യാപിറ്റൽ കൊടുക്കുമ്പോൾ ബിസിനസ്സിന് തിരിച്ചങ്ങോട്ടുള്ള റെസ്പോൺസിബിലിറ്റി ഉണ്ട്. എന്താണ്, ആ പൈസ ഉപയോഗിച്ച് അതിനൊരു പ്രൊഡക്റ്റീവ് പർപ്പസ് ആക്കിക്കൊണ്ട് അതിൽ നിന്നുണ്ടാവുന്ന ലാഭം ആർക്ക് കൊടുക്കുക, പാർട്ട്ണറിന് കൊടുക്കുക. അപ്പോൾ എന്തൊക്കെയാണ് പാർട്ണറിന് ബിസിനസ്സിൽ നിന്ന് ലഭിക്കാനുള്ളത്, അതുപോലെ തന്നെ എന്തൊക്കെയാണ് പാർട്ണർ ബിസിനസ്സിലോട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മൾ പാർട്ണേഴ്സിൻ്റെ ക്യാപിറ്റൽ അക്കൗണ്ടിലാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ ബിസിനസ് പാർട്ണറിന് കൊടുക്കുന്നത് അല്ലാതെ ബിസിനസ്സിൻ്റെ പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടി എടുത്തുകൊണ്ട് പോകല്ല, അല്ലാതെ ബിസിനസ്സിന് പാർട്ണർഷിപ്പിൽ നിന്നും കിട്ടേണ്ട കാര്യങ്ങളായാലും എല്ലാം നമ്മൾ പാർട്ണറിൻ്റെ ക്യാപിറ്റൽ അക്കൗണ്ടിലാണ് കാണിക്കുന്നത്. അപ്പം ഈ ക്യാപിറ്റൽ അക്കൗണ്ട് തന്നെ രണ്ട് രീതിയിൽ പ്രിപ്പയർ ചെയ്യാം. അപ്പം അതാണ് നമ്മൾ പറയുന്നത്, അതൊരു പാർട്ണർ അയാളുടെ ക്യാപിറ്റൽ അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ ഏതൊക്കെ മെത്തേഡിലാണ് പ്രിപ്പയർ ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രണ്ട് മെത്തേഡാണുള്ളത്, ഒന്ന് ഫ്ലക്ച്വേറ്റിംഗ് ക്യാപിറ്റൽ മെത്തേഡ്, മറ്റൊന്ന് ഫിക്സഡ് ക്യാപിറ്റൽ മെത്തേഡ്. ഫ്ലക്ച്വേറ്റിംഗ് ക്യാപിറ്റൽ മെത്തേഡാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ പേര് കേൾക്കുമ്പോൾ തന്നെ ഫ്ലക്ച്വേറ്റിംഗ് ആണല്ലേ, അതായത് ക്യാപിറ്റലിനകത്ത് എന്ത് വരും, ഫ്ലക്ച്വേഷൻസ്, ചേഞ്ചസ് വരും. അതായത് എല്ലാ കാര്യങ്ങളും ആ ഒരൊറ്റ അക്കൗണ്ടിൽ തന്നെയായിരിക്കും കാണിക്കുന്നത്. അതാണ് ഫ്ലക്ച്വേറ്റിംഗ് ക്യാപിറ്റൽ മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിനി ഡീറ്റെയിൽഡ് ആയിട്ട് എന്താണെന്ന് നോക്കാം. അപ്പോൾ നോക്കിയേ, അണ്ടർ ദി ഫ്ലക്ച്വേറ്റിംഗ് ക്യാപിറ്റൽ മെത്തേഡ് ഓൺലി വൺ അക്കൗണ്ട്, നേമിലി ക്യാപിറ്റൽ അക്കൗണ്ട് ഈസ് മെയിൻറ്റെയിൻഡ് ഫോർ ഈച്ച് പാർട്ട്നേഴ്സ്. അപ്പോൾ ഈ ഫ്ലക്ച്വേറ്റിംഗ് ക്യാപിറ്റൽ മെത്തേഡ് എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കണം, അവിടെ ഒരേ ഒരു അക്കൗണ്ട് മാത്രമേ വരയ്ക്കൂ. അതായത് എത്ര പാർട്ണർ ഉണ്ടെങ്കിലും ആ പാർട്ണറിൻ്റെ എല്ലാം പേരിൽ ഒരക്കൗണ്ട്. ഇപ്പോൾ എയും ബിയും കൂടെ ചേർന്നിട്ടാണ് ഒരു പാർട്ണർഷിപ്പ് തുടങ്ങുന്നതെങ്കിൽ എ എന്ന് പറയുന്ന വ്യക്തിയും അയാളുടെ ക്യാപിറ്റൽ അക്കൗണ്ട് വരയ്ക്കും, ബി എന്ന് പറയുന്ന വ്യക്തി അയാളുടെ ക്യാപിറ്റൽ അക്കൗണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ക്യാപിറ്റൽ അക്കൗണ്ട് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. The yearly adjustments relating to drawings, interest on drawings, interest on capital, salary, commission, etc. are all done in the capital account itself. അപ്പോൾ എല്ലാ അഡ്ജസ്റ്റ്മെൻറ്റ്സ്, അതായത് അയാളെ സംബന്ധിച്ച് അയാൾ എന്തൊക്കെ കാര്യങ്ങളാണോ ബിസിനസ്സിൽ നിന്ന് എടുത്തു, അപ്പോൾ ഡ്രോയിങ്സ് അയാളുടെ പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടി ബിസിനസ്സിൽ നിന്ന് എന്ത് ചെയ്യും, എടുത്തുകൊണ്ട് പോകും. അതുപോലെ തന്നെ അങ്ങനെ എടുത്തുകൊണ്ട് പോകുമ്പോൾ അയാൾ തിരിച്ച് എന്ത് കൊടുക്കണം, ബിസിനസ്സിന് എന്ത് കൊടുക്കണം, പലിശ കൊടുക്കണം അല്ലേ. അതുപോലെ തന്നെ ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ, അയാൾ ബിസിനസ്സിലോട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ക്യാപിറ്റലിന് അയാൾക്ക് എന്ത് കിട്ടും, പലിശ കിട്ടും. അതുപോലെ തന്നെ അയാൾക്ക് ചില പാർട്ട്ണറാണെങ്കിൽ ആ പാർട്ട്ണർഷിപ്പ് നടപ്പിലാക്കിക്കൊണ്ട് പോകുന്നതിന് അയാൾക്ക് സാലറി കിട്ടും, അങ്ങനെ ഉണ്ടെങ്കിൽ അത്, കമ്മീഷൻ കിട്ടുന്നുണ്ടെങ്കിൽ അത്, അങ്ങനെയുള്ള എല്ലാ ഇയർലി അഡ്ജസ്റ്റ്മെൻറ്റ്സുകളും ആ ഒറ്റ അക്കൗണ്ടിലായിരിക്കും കാണിക്കുന്നത്. ഓൾ ആർ ഡൺ ഇൻ ദ ക്യാപിറ്റൽ അക്കൗണ്ട് ഇറ്റ്സെൽഫ്. ഇങ്ങനെയുള്ള എല്ലാ അഡ്ജസ്റ്റ്മെൻറ്റ്സും ആ ഒറ്റ ക്യാപിറ്റൽ അക്കൗണ്ടിലായിരിക്കും, അതിനുവേണ്ടി സെപ്പറേറ്റ് അക്കൗണ്ട് ഒന്നും വരയ്ക്കില്ല. ഇതെല്ലാ കാര്യങ്ങളും അയാളുമായി ബന്ധപ്പെടുന്ന, ആ ബിസിനസ്സിൽ അയാളുമായി ബന്ധപ്പെടുന്ന എല്ലാ ട്രാൻസാക്ഷനും ഈ ഒരു ക്യാപിറ്റൽ അക്കൗണ്ടിൽ കാണിക്കുന്നു. ആസ് എ റിസൾട്ട് ദ ക്യാപിറ്റൽ ബാലൻസ് ഓഫ് പാർട്ണർ വിൽ ഫ്ലക്ച്വേറ്റ് ഫ്രം ടൈം ടു ടൈം. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകം, അപ്പോൾ എല്ലാ കാര്യങ്ങളും ഈ ഒരു ഇതിൽ കാണിക്കുന്നത് കൊണ്ട് തന്നെ ഓരോ വർഷം കഴിയും തോറും ക്യാപിറ്റലിൻ്റെ ബാലൻസ് എന്ത് ഫ്ലക്ച്വേറ്റ് ചെയ്യും, ചേഞ്ച് ചെയ്യും അല്ലേ. നമ്മൾ ഈ അഡ്ജസ്റ്റ്മെൻറ്റ്സ് എല്ലാം ഒന്നിൽ തന്നെ കാണിക്കുന്നത് കൊണ്ട് ക്യാപിറ്റലിൻ്റെ എമൗണ്ടിനകത്ത് എന്ത് വരും, വ്യത്യാസം വരും. അതുകൊണ്ടാണ് ഇതിന് ഫ്ലക്ച്വേറ്റിംഗ് ക്യാപിറ്റൽ മെത്തേഡ് എന്നൊരു പേര് വന്നിരിക്കുന്നത്. അപ്പോൾ നോക്കിയേ, ഇൻ ദിസ് കേസ് ദ ക്യാപിറ്റൽ ബാലൻസ് ഓഫ് എ പാർട്ണർ അറ്റ് ദി എൻഡ് ഓഫ് ദി ഇയർ വിൽ ബി ഡിഫറൻറ്റ് ഫ്രം ദാറ്റ് അറ്റ് ദ ബിഗിനിങ് ഓഫ് ദി ഇയർ. അതായത് തുടക്കത്തിൽ എത്രയാണോ അതായിരിക്കത്തില്ല ആ വർഷം അവസാനമാകുമ്പോൾ ക്യാപിറ്റലിൻ്റെ എമൗണ്ട്. അതായത് നമ്മൾ ബിസിനസ് തുടങ്ങുമ്പം ആ പാർട്ണർ ഇത്ര രൂപ എന്ത് ചെയ്യും, കോൺട്രിബ്യൂട്ട് ചെയ്യും. ആ എമൗണ്ടിൽ നിന്നും അയാൾ എന്തൊക്കെ ബിസിനസ്സിൽ നിന്ന് വിഡ്രോ ചെയ്തോ അത് അഡ്ജസ്റ്റ് ചെയ്യും, അയാൾക്ക് എന്തൊക്കെ ബിസിനസ്സിൽ നിന്ന് കിട്ടാനുണ്ടോ അതെല്ലാം ഇതിൽ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എമൗണ്ടിൽ എന്ത് വരും, വ്യത്യാസം വരും. അപ്പോൾ തുടക്കത്തിൽ എത്രയായിരുന്നോ ക്യാപിറ്റൽ അത് തന്നെ ആവില്ല ആ ബിസിനസ്സിൻ്റെ അത് ആ ഒരു ഇയറിൻ്റെ അവസാനം. അതായത് എല്ലാ അഡ്ജസ്റ്റ്മെൻറ്റ്സ് വരുമ്പോഴത്തേക്ക് എമൗണ്ടിൽ എന്ത് വരും, ചേഞ്ച് വരും. Since the capital balance of the partners keep on fluctuating from time to time through adjustments of profit or loss, drawings, interest on capital and drawings, remuneration to partner, etc. In this method is known as fluctuating capital method or floating capital method.
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ എല്ലാ അഡ്ജസ്റ്റ്മെൻറ്റ്സും ആ ഒരു വർഷം അയാളുമായി ബന്ധപ്പെടുന്ന എല്ലാ അഡ്ജസ്റ്റ്മെൻറ്റ്സും ഈ ഒരൊറ്റ ക്യാപിറ്റൽ അക്കൗണ്ടിൽ കാണിക്കുന്നത് കൊണ്ടാണ് ഓരോ ടൈമിലും ക്യാപിറ്റൽ എന്ത് വരുന്നത്, ചേഞ്ച് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ മെത്തേഡിനെ ഫ്ലക്ച്വേറ്റിംഗ് ക്യാപിറ്റൽ മെത്തേഡ് എന്നും അതല്ലെങ്കിൽ ഫ്ലോട്ടിംഗ് ക്യാപിറ്റൽ മെത്തേഡ് എന്നും പറയാനുള്ള കാരണം. അതായത് ക്യാപിറ്റലിൻ്റെ എമൗണ്ട് എന്ത് ചെയ്യുന്നു, മാറിക്കൊണ്ടേ ഇരിക്കുന്നു. അപ്പം അതാണ് ഈ ഒരു മെത്തേഡിനകത്ത് പറയുന്നത്. അപ്പം നമുക്കിതിൻ്റെ ഒരു ഫോർമാറ്റ് നോക്കാം, എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു ക്യാപിറ്റൽ അക്കൗണ്ടിനകത്ത് വരുന്നത് എന്നുള്ള കാര്യം നമുക്കിനി നോക്കാം. പിന്നെ നമുക്ക് ഫ്ലക്ച്വേറ്റിംഗ് ക്യാപിറ്റൽ മെത്തേഡിലൂടെ എങ്ങനെയാണ് നമ്മൾ പാർട്ട്നേഴ്സിൻ്റെ ക്യാപിറ്റൽ അക്കൗണ്ട് വരയ്ക്കുന്നുള്ള ഫോർമാറ്റാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ ഒരു മെത്തേഡിൻ്റെ പ്രത്യേകത എന്താണ്, ഒറ്റ ഒരു അക്കൗണ്ടേ വരയ്ക്കുകയുള്ളൂ, എല്ലാ ഐറ്റംസും ആ ഒരു അക്കൗണ്ടിലായിരിക്കും കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് അക്കൗണ്ട് വരയ്ക്കേണ്ടത്. നമ്മൾ ഏത് പാർട്ട്ണറാണോ ആ പാർട്ട്ണറിൻ്റെ പേരെഴുതുക, എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ക്യാപിറ്റൽ അക്കൗണ്ട്. ഇപ്പോൾ പാർട്ട്നേഴ്സ് ക്യാപിറ്റൽ അക്കൗണ്ട്, ഇപ്പോൾ എ ആണെങ്കിൽ എസ് ക്യാപിറ്റൽ അക്കൗണ്ട്, ബി ആണെങ്കിൽ ബീസ് ക്യാപിറ്റൽ അക്കൗണ്ട് എന്ന് കാണിക്കുക. ദെൻ അതിൻ്റെ ഫോർമാറ്റ് എന്ന് പറയുമ്പം രണ്ട് ഡെബിറ്റ് സൈഡും ക്രെഡിറ്റ് സൈഡും ആണ്. ഡെബിറ്റ് സൈഡിലും പർട്ടിക്കുലേഴ്സ് എമൗണ്ട് ഉണ്ട്, ക്രെഡിറ്റ് സൈഡിലും പർട്ടിക്കുലേഴ്സ് എമൗണ്ട്. അതിൽ ആദ്യം നമുക്ക് ക്രെഡിറ്റ് സൈഡിൽ സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ ഈ ബിസിനസ് എന്ന് പറയുന്നത് കണ്ടിന്യൂയിങ് ആയിട്ടുള്ളതാണ്, നേരത്തെ തുടങ്ങിയ ഒരു ബിസിനസ്സാണ്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ എന്താണ് പിന്നെ ക്ലോസിംഗ് ബാലൻസ് തന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളത് ഈ വർഷം ഓപ്പണിംഗ് ബാലൻസ് ആയിട്ട് എഴുതണം. അങ്ങനെ തന്നിട്ടുണ്ടെങ്കിൽ ആ ഓപ്പണിംഗ് ബാലൻസ് നമ്മൾ ബാലൻസ് ക്യാരി ഡൗൺ, സോറി ബാലൻസ് ബ്രോ ഡൗൺ എന്ന് വേണം എഴുതേണ്ടത്. അപ്പോൾ അങ്ങനെ തരുവാണെങ്കിൽ നമ്മൾ ബാലൻസ് ബ്രോ ഡൗൺ എന്ന് പറഞ്ഞിട്ട് എമൗണ്ട് എഴുതുക. ഇനി ക്വസ്റ്റിനകത്ത് അഡീഷണൽ ക്യാപിറ്റൽ കോൺട്രിബ്യൂട്ട് ചെയ്തെന്നോ, അല്ലെങ്കിൽ ഇപ്പോൾ തുടങ്ങിയ ബിസിനസ്സാണ് ഇത്ര രൂപ കോൺട്രിബ്യൂട്ട് ചെയ്തു എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് ക്യാഷ് അല്ലെങ്കിൽ ബാങ്ക് അല്ലെങ്കിൽ അസറ്റ് എന്ന് എഴുതുക. ക്യാഷാണ് കോൺട്രിബ്യൂട്ട് ചെയ്തെങ്കിൽ ക്യാഷ് എന്ന് എഴുതുക, ചെക്ക് ആണെങ്കിൽ ബാങ്ക് എന്ന് എഴുതുക, മറ്റെന്തെങ്കിലും അസറ്റ് ആണെങ്കിൽ ആ ബിസിനസ്സിലോട്ട് പാർട്ട്ണർ മെഷീനറിയോ അല്ലെങ്കിൽ ഫർണിച്ചറോ ഒക്കെ കോൺട്രിബ്യൂട്ട് ചെയ്തെന്ന് പറയുന്നെങ്കിൽ ആ അസറ്റിൻ്റെ പേരെഴുതുക. അതിനുശേഷം ഈ ക്യാപിറ്റലിന് എന്ത് കൊടുക്കും, ഇൻട്രസ്റ്റ് കൊടുക്കും. അപ്പോൾ പാർട്ട്ണറിനെ സംബന്ധിച്ച് പാർട്ട്ണർ ഇൻട്രസ്റ്റ് കിട്ടുകയാണ്. അപ്പോൾ അതും ക്രെഡിറ്റ് സൈഡിലാണ് ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ, പെർസെൻറ്റേജ് തരും. അപ്പോൾ എത്രയാണോ ക്യാപിറ്റൽ അതിൻ്റെ ആ പെർസെൻറ്റേജ് കണ്ടുപിടിച്ച് നമ്മൾ അത് എഴുതുക. അതിനുശേഷം പാർട്ട്ണറിന് സാലറി വല്ലതും കിട്ടുന്ന കാര്യം പറയുന്നുണ്ടെങ്കിൽ അത് എഴുതുക. അതേപോലെ കമ്മീഷനും പാർട്ട്ണറിന് കിട്ടുന്നു എന്നുണ്ടെങ്കിൽ അത് എഴുതുക. പിന്നെ നമ്മുടെ ക്വസ്റ്റിനകത്ത് ആ വർഷത്തെ പ്രോഫിറ്റ് തരും, ആ പ്രോഫിറ്റ് വീതിക്കേണ്ട റേഷ്യോയും തരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, പ്രോഫിറ്റ് ഷെയറിംഗ് റേഷ്യോയിൽ വീതിച്ചതിന് ശേഷം പ്രോഫിറ്റാണ് വീതിച്ചെന്നുണ്ടെങ്കിൽ അത് നമ്മൾ പി ആൻഡ് എൽ അപ്രോപ്രിയേഷൻ അക്കൗണ്ട് എന്ന് എഴുതിയിട്ട് ക്രെഡിറ്റ് സൈഡിൽ കാണിക്കുക. അയാളുടെ ഷെയർ എത്രയാണോ അത് എമൗണ്ടിൽ കാണിക്കുക. ഡെബിറ്റ് സൈഡ് എന്ന് പറയുമ്പോൾ എന്തൊക്കെ വരും, ബിസിനസ്സിൽ നിന്നും പാർട്ട്ണർ എടുത്തുകൊണ്ട് പോയതാണ്. അപ്പം ഡ്രോയിങ്സും ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സും, അതേപോലെ ബിസിനസ്സിൽ ലോസ് ആണ് സംഭവിച്ചതെങ്കിൽ അതിൻ്റെ പോർഷനുമായിരിക്കും ഡെബിറ്റ് സൈഡിൽ വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പാർട്ട്നേഴ്സ് ക്യാപിറ്റൽ അക്കൗണ്ടിൽ വരുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് എന്ന് പറയുമ്പോൾ ഫിക്സഡ് ക്യാപിറ്റൽ മെത്തേഡാണ്. അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ നോക്കാം.